ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളെ ട്രോളുന്ന എല്ലാ ട്രോളർമാർക്കുള്ള ഒരു ചെറിയ സ്പെഷ്യൽ ഡെഡിക്കേറ്റഡ് വീഡിയോ ആണ്. ഓക്കെ, ഇതിപ്പോൾ വീട്ടിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ചെറിയൊരു സങ്കടം ഉണ്ട്. വേറെ ഒന്നല്ല, നമ്മളുടെ ചെറുതന്നെ ആക്സിഡൻ്റ് ആയി. ചെറുതായിട്ട് എന്താ പറയുക, ഒരു വണ്ടി ഒന്ന് തട്ടി. സംഭവം എന്താ വെച്ചാൽ ഞാൻ നിർത്തിയിട്ടായിരുന്നു നമ്മളെ ചെക്കമടണ്ട് തട്ടിയ സ്ഥലം കാണിച്ചുതരാം. ഇവിടെ ആട്ടോ തട്ടിയത്, ജസ്റ്റ് കാണിച്ചുതരാം. നിർത്തിയിട്ട വണ്ടിയായിരുന്നു. നിർത്തിയിട്ട് കൊടുത്ത് ഞാൻ ജസ്റ്റ് ഒരു വണ്ടി റിവേഴ്സ് എടുക്കുന്ന കാണുന്നുണ്ട്. വലിയൊരു എന്താ പറയുക, ലോഡ് കൊണ്ടുപോകുന്ന വണ്ടി കേട്ടോ. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ ഞാൻ കുറേ ഓണടിച്ച് നിർത്തുന്നില്ല, എത്ര ഓണടിച്ച് ചെക്കൻ നിർത്തുന്നില്ല. ഞാൻ പിന്നെ റിവേഴ്സ് ഇട്ടപ്പോൾ അവൻ ഒന്ന് തട്ടി. സമാധാനം. ഞാൻ പിന്നെ സംസാരിക്കാൻ നിന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു അയാളോട് സംസാരിച്ചിട്ട് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കേസോ ഞാൻ പിന്നെ അങ്ങോട്ട് ഒഴിവാക്കി വിട്ട് അങ്ങനെ കാണിച്ചത്. ഇതാട്ടോ സംഭവം. അത്യാവശ്യം നല്ലോണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ സ്ക്രാച്ചായി. അതുപോലെ തന്നെ ഇത് കുറച്ച് ഇടിഞ്ഞു പോയി, കണ്ടില്ലേ? നല്ല രീതിയിലൊന്ന് ഇടിഞ്ഞു പോയി. പിന്നെ ഇത് ഇവിടെ സ്ക്രാച്ചായി. വേറെ ഇഷ്യൂ ഒന്നുമില്ല. അത് ചെറിയ ഇതുകൊണ്ട് റെഡി ആയി കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. സംഭവം വെച്ചാൽ അയാളെ കണ്ടിട്ട് എനിക്കെന്തോ പാവമായി ഫീൽ ചെയ്ത്. കാരണം വെച്ചാൽ അയാളെ മുഖത്തൊന്നായിട്ട് ടെൻഷനായിരുന്നു, കുറച്ച് പൈസ പോവല്ലോ ഉള്ളത്. പക്ഷെ ഞാൻ പിന്നെ എന്താ വേണ്ടെന്ന് വെച്ച്, കാരണം വെച്ചാൽ സീനില്ല, നമ്മൾ ഓവറായതുകൊണ്ട് മിനി എങ്ങനെയാണേലും തീർന്നേനെ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മൾ IPL ഒക്കെ സ്റ്റാർട്ട് ആകാൻ പോവാണ്. സോ വീട്ടിൽ നമ്മൾ ക്രിക്കറ്റൊക്കെ അടിച്ച് പൊളിച്ച് കാണാൻ പോവാണ്. സോ ഈ കളിക്കുന്നതോടൊപ്പം തന്നെ എനിക്ക് അത്യാവശ്യം ഒരു ക്രിക്കറ്റിന്റെ സ്കിൽസും ഒക്കെ ഉണ്ട്. ഏകദേശം ഒരു 10 കോടി വരെ ലെക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10 കോടി വരെ നമുക്ക് ഏൺ ചെയ്യാൻ, അല്ലെങ്കിൽ ബമ്പർ അടിച്ചതൊക്കെ കേൾക്കൂല, അതേമാതിരി കിട്ടാനുള്ള ഒരു പരിപാടി ഉണ്ട്. സോ എന്താന്ന് പറഞ്ഞത്, ഓക്കെ, അതിന്റെ പേരെന്ന് വെച്ചാൽ പ്ലെയർസ്പോട്ട് എന്നാണ്. സോ ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് T20 സീസണിൽ 10 കോടി വരെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ ഇത് കിട്ടിക്കൈ സംഭവമാണ്. ജസ്റ്റ് പറഞ്ഞുതരാം. ഇതിന്റെ ഒരു ചെറിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ സിമ്പിൾ ആയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് ടീം ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് ഓരോരോ ലീഗിലേക്ക് ഇങ്ങനെ കയറി പോവുക. ഇന്ത്യൻ പ്ലെയർസ്പോട്ട് കിട്ടിക്കായ സംഭവം വേറെ നല്ല ഗ്രാൻഡ് ലീഗിലേക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എൻട്രി ഉണ്ട്. ഓക്കെ, ഏകദേശം 10 ലക്ഷം രൂപേന്റെ വിന്നർ പ്രൈസും കാര്യങ്ങളൊക്കെ. സോ അതിലേക്ക് ഫ്രീ എൻട്രി ഇതിൽ അവൈലബിൾ ആണ്. ഇതിൽ വേറെ കിട്ടിക്കായ എക്സൈസ് സംഭവം എന്ന് വെച്ചാൽ 1.2 crore ബോട്ട് ലീഡേഴ്സ്, അതുപോലെ തന്നെ BMW ബൈക്ക്, അങ്ങനത്തെ കിട്ടിക്കായ സംഭവം വേറെ ഉണ്ട്. ഗ്രാൻഡ് ലീഗ് ഒക്കെ നിങ്ങൾക്ക് കളിച്ച് ജയിക്കണമെങ്കിൽ നിങ്ങൾ പ്ലേസോട്ട് ആപ്പിൽ തന്നെ കളിക്കണം. പിന്നെ നമ്മളെ ഫാന്റസി ഗെയിമിലേക്ക് എടുക്കുകയാണെങ്കിൽ എന്റെ ഏറ്റവും ഫേവറേറ്റ് ഗെയിം എന്ന് വെച്ചാൽ ലുഡോ. ഇങ്ങനത്തെ ലുഡോ ഒക്കെ നമ്മൾ സാധാരണ ആപ്പ് കളിക്കാൻ പറ്റിയ ഉപകാരം. പക്ഷെ ഈ ആപ്പിലൂടെ കളിക്കുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ഒരു 10 കോടി അല്ലെങ്കിൽ ആ ഒരു പ്രൈസ് ഒക്കെ വിൻ ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഓക്കെ, 100% സെക്യൂർ ആണ്. കാരണം ഇത് മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. 7 മില്യണോളം യൂസേഴ്സ് ഡെയിലി ഇത് കളിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ ഒരു കളിയിലേക്ക് കയറാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ വെയിറ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ മാച്ചിലും എല്ലാ കളിയിലൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് വിന്നേഴ്സിനൊക്കെ ഇതിൽ കാണാൻ കഴിയും. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് KYC കാര്യങ്ങളൊന്നും വേണ്ട. നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ബാങ്കിലേക്ക് ക്യാഷ് ആക്കാൻ കഴിയും. ഒരുപാട് വേറെ ഗെയിംസ് ഉണ്ട്, ലൈക്ക് സ്നേക്സിന്റെ ലാഡേഴ്സ്. നമ്മൾ ചെറുപ്പത്തിൽ കളിച്ച ഒരുപാട് ഫണ്ണ് ഗെയിംസ് ഇതിലുണ്ട്. ഒരുവിധ എല്ലാ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ വേറെ ആപ്പും കാര്യങ്ങളും തപ്പി പോകേണ്ട. സോ പിന്നെ എന്റെ സ്പെഷ്യൽ കൂപ്പൺ കോഡായ പ്ലപ്പ് ആ സാധനം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഡിസ്കൗണ്ട്സും കാര്യങ്ങളൊക്കെ കിട്ടും. അത്യാവശ്യം പറഞ്ഞാൽ 200 ഫ്രീ സൈൻ അപ്പ് ബോണസ് ആണ്. സോ ലിങ്ക് താഴത്തുണ്ട്, വെയിറ്റ് ചെയ്യേണ്ട, താല്പര്യം മാത്രം ഡൗൺലോഡ് ചെയ്യാം. ലെറ്റ്സ് ഗോ. ഓക്കെ ഗൈസ്, അപ്പം നമ്മളുടെ സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതെന്താന്ന് വെച്ചാൽ നമ്മളെ ട്രോളർമാർക്ക് വേണ്ടിയുള്ള ഒരു പ്രോത്സാഹന സമ്മാനം, അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേണമെങ്കിൽ പറയാം. വൺ ഓഫ് ദി ബെസ്റ്റ് ട്രോളർ ഗൈസ്, അതായത് എന്നെ നല്ല രീതിയിൽ ട്രോൾ ചെയ്യ ഒരാൾക്കാണ് ഈ ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ ഒരു കിടക്കായി സമ്മാനമുണ്ട്. ഈ പിന്നെ ഒരു അടിപൊളി വേറൊരു അൺബോക്സിംഗ് ഡ്യൂഡ് സ്പെഷ്യൽ ദി വൺ ഓഫ് ദി ബെസ്റ്റ് ട്രോളർ എന്ന് പറഞ്ഞിട്ടൊരു എന്താ പറയുക അവാർഡും കൊടുക്കുന്നുണ്ട്. സോ സംഭവങ്ങളൊക്കെ ഇനി ഒരുപാട് അവാർഡുകൾ വരുന്നുണ്ട്. ബെസ്റ്റ് കമന്ററിനുള്ള അവാർഡ്, അതുപോലെ തന്നെ അവാർഡിനുള്ള പ്രൈസ്, ക്യാഷ് പ്രൈസ്, അങ്ങനത്തെ പല യുണീക്ക് ആയിട്ടുള്ള ഒരു ബിഗിനിങ് ആണ് നമ്മൾ സ്റ്റാർട്ട് ആകുക. സോ അത് തന്നെ എനിക്ക് വിചാരിച്ചു ഇപ്പൊ കത്തി നിൽക്കുന്ന എന്താന്ന് വെച്ചാൽ ട്രോളുകളാണ്. സോ അവർക്ക് കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ അൺബോക്സിംഗ് UD അവാർഡ് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. സോ എനിക്ക് കഴിയുകയാണെങ്കിൽ മന്ത്ലി ഒന്നെങ്കിൽ നമുക്ക് സെറ്റ് ആക്കണം ഇങ്ങനത്തെ ഒരു കിടക്കാച്ച അവാർഡ്. ചിലപ്പോൾ ബെസ്റ്റ് വ്യൂവറിന് ബെസ്റ്റ് കമന്ററിനായിരിക്കും, അങ്ങനത്തെ അല്ലെങ്കിൽ നമ്മളെ പറ്റി എന്തെങ്കിലും ട്രോളുന്നവർ അങ്ങനെ എന്തെങ്കിലും. പക്ഷെ ട്രോൾ എന്ന് പറയുമ്പോൾ പല ടൈപ്പ് ട്രോളുകളുണ്ട്. എന്താ പറയാ, നല്ല രീതിയിൽ ട്രോളുന്നുണ്ട്, ചിലത് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ട്രോളുന്നുണ്ട്, ചിലത് നമ്മൾ കണ്ടിച്ചിരിക്കാനുള്ള ഫണ്ണായിട്ടുള്ള ട്രോളുകളുണ്ട്, പിന്നെ ചിലത് എന്താ പറയാ ഭയങ്കര രീതിയിൽ നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ഇറ്റ്സ് ഓക്കെ, അവർക്ക് ഇഷ്ടമുള്ള ഒരു നെഗറ്റീവ് ടൈപ്പുള്ള ഒരു ട്രോളുകളുണ്ട്. പക്ഷെ നെഗറ്റീവും കഴിഞ്ഞിട്ടുള്ള വേറെ കുറെ ടൈപ്പ് ട്രോളുകളുണ്ട്. അതായത് പേഴ്സണൽ അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള ഇൻ പേഴ്സൺ, അതായത് എന്നെ വേണ്ടി ട്രോളുന്ന, എന്റെ ചാനലിന്റെ പേരില്ല, എന്നെ ഡയറക്റ്റ് ആയിട്ട് ട്രോൾ ഇട്ട് ഒരു നെഗറ്റീവ് മറ്റുള്ളവരുടെ മുമ്പിൽ, അതായത് ബാക്കിയുള്ള ഓഡിയൻസിന്റെ മുമ്പിൽ ഭയങ്കര രീതിയിലൊരു നെഗറ്റീവ് ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രോളുകൾ ഉണ്ടാക്കുന്ന മച്ചന്മാരുണ്ട്. സോ അവരോടൊന്നും പറയില്ല, നിങ്ങളെ ജോലി ചെയ്യാൻ. എന്റെ ഈ ഒരു പെർട്ടിക്കുലർ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന, അതുപോലെ തന്നെ എന്താ പറയാ നല്ല രീതിയിൽ ഫണ്ണായിട്ടുള്ള ട്രോളുകൾ ഉണ്ടാക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ നല്ല പോസിറ്റീവ് ആയിട്ടുള്ള, എനിക്ക് ഞാൻ കാണുമ്പോൾ ചിരിച്ചതൊക്കെ എങ്ങനെയാണ് ഒരു ക്രിയേറ്റ് ചെയ്യുന്നതല്ല. സോ അങ്ങനെ നല്ല രീതിയിൽ പോസിറ്റീവ് ആയിട്ട്, അതുപോലെ തന്നെ
അങ്ങനത്തെ ഒരുപാട് ട്രോളുകൾ ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഞാൻ ഈ സമ്മാനം എന്താ പറയാ ഈ ഒരു ഗിഫ്റ്റ് ഒരു ഗിവ് അവേ ആയിട്ട് ഞാൻ കൊടുക്കുന്നതാണ്. അപ്പൊ ഇതെന്താ ജസ്റ്റ് ഗസ് ചെയ്യാ, ഇതൊരു കിടക്കായ സംഭവമാണ്. ബോക്സ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയില്ലേ, ഞാൻ കുറെ സംഭവങ്ങൾ കൊട്ടിച്ചു. എന്നാലും നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിട്ടുണ്ടാവും. എന്തായാലും താഴെ കമന്റ് ചെയ്യട്ടെ എന്തായിരിക്കുന്നത്. പിന്നെ ഉള്ളത് വെച്ചാൽ ഒരു കിടക്കാഴ്ച ഒരു ട്രോഫിയാണ്. ഇത് ജസ്റ്റ് ഒരു സന്തോഷത്തിനാണ്. കാരണം അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എന്താ പറയാ നല്ല രീതിയിൽ നെഗറ്റീവ് ട്രോളുകളെ പറ്റിയല്ല ഗൈസ് ഞാൻ പറയുന്നത്. നിങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കരുത്. ഞാൻ പോസിറ്റീവായിട്ട് ട്രോളുന്നതും അതുപോലെ നമ്മൾ ഒരുപാട് പോസിറ്റീവായിട്ട് ട്രോളി സപ്പോർട്ട് ചെയ്യുന്നത്, പിന്നെ നമ്മൾ ഒരുപാട് പോസിറ്റീവായിട്ടും ഫണ്ണായിട്ടൊക്കെ നമ്മളെ വീഡിയോ ഒക്കെ എടുത്ത് ചെറിയ പാർട്ടൊക്കെ ഇടുക, അങ്ങനത്തെവർക്കൊന്നും കോപ്പറേറ്റ് കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല. അങ്ങനെ രീതിയിൽ കുറച്ച് മറ്റുള്ളവർക്ക് അത് ചിരിക്കാനുള്ള എലമെന്റ്സ് ഉണ്ടാവും. സോ അങ്ങനത്തെ കുറെ എലമെന്റ്സ് ഒക്കെ കൂട്ടിച്ചേർത്ത് കഷ്ടപ്പെട്ട് വീഡിയോസ് ഒക്കെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ്. കിട്ടിക്കായ സാധനം ഉണ്ടല്ലേ, നല്ല അടിപൊളി ട്രോഫി ഉണ്ട്. ഇത് നമ്മള് അവന്റെ പേരും നമ്മളെ ചാനലിന്റെ പേരും ഒക്കെ ചെയ്തിട്ട് ആ ഒരു ചാനലിലാണെങ്കിലോ ഇൻസ്റ്റാഗ്രാം എന്താണെങ്കിലും നമ്മൾ കൊടുക്കുന്നതാണ്. സോ അടിപൊളി ട്രോഫി കേട്ടോ, വേറെ ലെവൽസ് ആണ്. സോ ഇതിലേക്ക് എങ്ങനെ എത്തിപ്പെടാന്ന് വെച്ചാൽ നിങ്ങൾ ട്രോളുന്ന ട്രോളുകളിൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ID മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കാരണം ഞാൻ ഏത് ട്രോളാണോ കാണുന്നത്, എനിക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് ആ ഒരു വീഡിയോ ആണെങ്കിൽ ആ വീഡിയോ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ID കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എന്നെ ടാഗ് ചെയ്യാൻ ശ്രമിക്കുക. എന്നെ ടാഗ് ചെയ്താൽ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് നമ്മൾ മുഴുവൻ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. സോ എന്നെ ടാഗ് ചെയ്താൽ മാത്രമേ ഞാൻ ആ ട്രോള് കാണുള്ളൂ. കാരണം അല്ലാതെ എനിക്ക് എത്തിപ്പെടുക ചിലത് നമ്മള് ഈ എന്താ പറയുക യൂട്യൂബിലൊക്കെ ചിലപ്പോൾ സ്വൈപ്പ് ചെയ്യുമ്പോൾ കാണും. അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു ട്രോളിനെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്താൽ പറഞ്ഞ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം കൊടുക്കണം. ഇൻസ്റ്റാഗ്രാം കൊടുത്തില്ലൊന്നും പാടില്ല. ട്രോളിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ID ഒന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്യുക. ഞാൻ നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് മെസ്സേജ് അയക്കുക, നിങ്ങളുടെ അടുത്തേക്ക് വരാം. നിങ്ങൾക്ക് വരണമെങ്കിൽ വരണ്ട, അല്ലെങ്കിൽ ഞാനിത് കൊറിയർ എന്തെങ്കിലും ചെയ്താൽ നിങ്ങളുടെ പേര് ഇവിടെ വരും. അതുപോലെ തന്നെ എന്റെ ജസ്റ്റ് ഒരു പേര് വരും. സോ അത്രയാണ്. ഇനി ട്രോള് ചെയ്യാത്തവരിത് കിട്ടാൻ വേണ്ടി ട്രോള് ചെയ്ത് മെനക്കെടണ്ട. ഇത് ഓൾറെഡി ട്രോളുകളൊക്കെ ഇറക്കി കിടക്കാഴ്ചയായി മുമ്പോട്ട് പോകുന്നവർക്കുള്ള ഒരു സംഭവമാണ്. ഇനിയിപ്പോ ട്രോൾ ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണ് ട്രോൾ ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ എന്താ പറയാ ലൈക്ക് എന്തൊന്നും പറയാമെന്നില്ല. വേറെ നിങ്ങൾക്ക് നമ്മുടെ ഓഡിയൻസിനായിട്ടുള്ള ഗിവേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതെന്തായാലും എന്റെ വീടിന്റെ വീഡിയോ ഇറങ്ങിയതിന് ശേഷം ആ ഒരു പുതിയ വീട്ടിൽ വെച്ചിട്ട് അത് തന്നെ അനൗൺസ് ചെയ്യുന്നതാണ്. പിന്നെ ഒരുപാട് പേർക്ക് ഇതിന്റെ അടിയിൽ ചിലപ്പോൾ കമന്റ് ചെയ്യുന്നത് ഒരുപാട് പേർക്ക് ഗിവ് അവേന്റെ പ്രൊഡക്റ്റ് കിട്ടില്ല എന്ന് പറഞ്ഞാൽ സംഭവം എന്താ വെച്ചാൽ ഞാൻ ഇവിടുന്ന് പാക്ക് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ എന്താ പറയാ നിങ്ങൾക്കത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്താ പറയാ നിങ്ങൾ പോസ്റ്റ് ഓഫീസിലോ അങ്ങനെ പോയാൽ മതി. കാരണം ഇവന്മാരെന്താ ഞാൻ DTTC അങ്ങനത്തെ ഒരു സംഭവം കിട്ടും. ഇതിലെങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ ഗിവ് അവേന്റെ ഒക്കെ സാധനങ്ങൾ അയച്ച് ഞാൻ അയക്കും. അപ്പൊ അവരെത്തും, അത് റിട്ടേൺ വരും. പിന്നെയും ഞാനിത് എന്താ പറയാ രണ്ടാമതും ഞാനിത് മര്യാദയ്ക്ക് അവരുടെ നമ്പറൊക്കെ ചോദിച്ച് വെട്ടി അല്ലെങ്കിൽ ഒക്കെ ക്ലിയർ ആയിരിക്കും. പക്ഷെ ഇത് ഡെലിവർ ആവില്ല. പിന്നെയും കൂടി റിട്ടേൺ വരും. പിന്നെ ഞാനത് അയക്കാറില്ല. കാരണം വെച്ചാല് എനിക്കത് അങ്ങനെ പോയി കളിക്കുന്ന സമയമില്ല. 2 വട്ടം മാക്സിമം ഞാൻ അയച്ചിട്ടുണ്ട്. കുറെ പേർക്ക് അത് കിട്ടില്ല. പിന്നെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ പൈസ കൊടുക്കാതെ അയക്കുന്ന സാധനമാണ് നമ്മളുടെ ഈ ഗിവേഴ്സ്. പക്ഷെ എന്റെ UD ടീഷർട്ട് എന്ന് പറഞ്ഞ സംഭവം ഇറങ്ങിയിരുന്നത്. അപ്പൊ അതിൽ ഒരുപാട് പേര് 3 ടീഷർട്ടും 2 ടീഷർട്ടും ഒക്കെ വാങ്ങിയ ആൾക്കാർക്ക് ഈ ടീഷർട്ടൊക്കെ പാക്ക് ചെയ്ത് അയച്ചു കൊടുത്തിട്ട് ഡെലിവർ ആവുന്നില്ല. അതായത് അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് വരാൻ പറയുന്നത് വരാം, നാളെ വരാൻ പറഞ്ഞിട്ട് സാധനം പിന്നെയും കൂടെ റിട്ടേൺ വരും. പിന്നെ ഞാൻ 50 രൂപ മുടക്കി 60 രൂപ എന്റെ ടീം മുടക്കി പിന്നെയും സാധനം അങ്ങോട്ട് അയക്കും. കാരണം അതവർ പേയ്മെന്റ് ചെയ്ത പ്രൊഡക്റ്റ് ആണ്. ആ പ്രൊഡക്റ്റ് വരെ കുറെ അഡ്രസ് തെറ്റി ഇമെയിൽ തെറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും 1-2 അവിടെ കിടക്കുന്നത്. സോ അതുകൊണ്ടാണ് പറഞ്ഞത് പേയ്മെന്റ് കിട്ടിയത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ആ ലൊക്കേഷനും പിൻകോഡ് അങ്ങനത്തെ എല്ലാ കാര്യം കിട്ടിയാൽ ഗിവ് അവേക്ക് സാധനം അയച്ചു. ഞാൻ ഇവിടെ അയക്കും, പിന്നെ അത് നിങ്ങളെ കിട്ടൂല. പിന്നെ അത് എവിടെയെങ്കിലും ഒക്കെ ആയിപ്പോയി ചിലത് റിട്ടേൺ വരുന്ന പിന്നെ ഞാൻ രണ്ടാമതാണ് അയക്കാൻ കഴിയില്ല. കാരണം ഇത് പോസ്റ്റ് ഓഫീസ് വഴി കൊണ്ടു കൊടുക്കുക. അല്ലെങ്കിൽ ഇവിടെ വേറെ കുറെ സംഭവം ഉണ്ട്, അവർക്ക് കൊടുത്താലും മതി. ഞാൻ നോക്കട്ടെ എന്ന് ചെയ്യാൻ കഴിയുമെന്ന്. ഇൻഷാല്ല ഒരുപാട് നമുക്ക് വരും. സോ ഗസ് പിന്നെ ഇതിന് മുമ്പേ ഒരു വീഡിയോ ഇട്ടിരുന്നു എന്താ പറയാ ഹേറ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. സോ അതിൽ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും കോപ്പിറൈറ്റ് കൊടുക്കുന്നു. അതിന്റെ ഒരു ഏകദേശം 200ഓളം ചാനലിന് ഞാൻ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തു കഴിഞ്ഞു. 200ഓളം ചാനലിന് കൊടുത്ത്. അപ്പൊ ഞാൻ ഫിൽറ്റർ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത് ഒരുപാട് പേര് എന്താ പറയാ എന്റെ നല്ല വീഡിയോ ക്രിയേറ്റ് ചെയ്തവർക്കും കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ചെയ്ത പ്രൊമോഷൻ 1-2 വീഡിയോക്ക് കോപ്പിറൈറ്റ് കിട്ടി. സോ സോറി, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, അത് ഓട്ടോമാറ്റിക്കലി വന്നു പോയത്. ഞാൻ എത്രയും പെട്ടെന്ന് നല്ല വീഡിയോസ് ഒക്കെ എടുത്തതിന് ശേഷം കോപ്പിറൈറ്റ് കുറയ്ക്കണം. ഒരുപാട് പേര് മെയിലും SMS ഒക്കെ അയക്കുന്നുണ്ട്. ഡ്യൂടി ഞാൻ അതിൽ വേറെ ഒന്നും പറഞ്ഞില്ല അങ്ങനെയൊക്കെ പറയും. സോ എല്ലാവരും സോറി പറയുകയാണ്. ഞാൻ ഉടൻ തന്നെ കോപ്പിറൈറ്റ് ഓരോന്നായി എൻ്റെ ടീം അത് ജസ്റ്റ് റിമൂവ് ചെയ്ത് തരും. അല്ലാത്തവരെ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കും. സോ ഇത്രക്കാണ്. നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നല്ല രീതിയിൽ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക, നല്ല രീതിയിൽ എല്ലാവരും യൂട്യൂബ് വീഡിയോ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെയാണ് കുറെ കാലം ഇങ്ങനെ പോകും. ഓക്കെ, സോ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. ഓക്കെ.